സിം കാർഡ് നിയമം നിലവിൽ വന്നു. ഒന്നിൽ കൂടുതൽ സിം കാർഡ് വാങ്ങാൻ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. വിവരങ്ങളുമായി അരുൺ ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്നും. അരുൺ, നിലവിൽ തന്നെ സിം കാർഡുകളുമായി ബന്ധപ്പെട്ട് നിലവിൽ ചില നിയന്ത്രണങ്ങളുണ്ട്, പക്ഷേ അതിനേക്കാൾ കൂടുതൽ കടുപ്പിക്കുന്നതാണോ പുതിയ നിർദ്ദേശങ്ങൾ ഈ നിയമത്തിൽ പറയുന്നത്? നമുക്കറിയാം, മൊബൈൽ ഫോൺ ഇല്ലാത്തവർ വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഒന്നിലധികം സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരും ധാരാളം പേരുണ്ട്. നമുക്ക് നമ്മളുൾപ്പെടെയുള്ളവർക്ക് തന്നെ ഒന്നിലധികം സിം കാർഡുകളുണ്ട്. അതുകൊണ്ട് തന്നെ സിം കാർഡുകൾ ഉപയോഗിക്കുന്നത് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന പുതിയ നിർദ്ദേശങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ സിം വാങ്ങുന്നതിനും വിൽക്കുന്നതിനും രാജ്യവ്യാപകമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നു. കൂടാതെ ഇതിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സാമ്പത്തിക സൈബർ കുറ്റകൃത്യങ്ങൾ ഈ ഒരു കഴിഞ്ഞ നാളുകളിൽ കൂടുതലായി വർദ്ധിച്ചു വരുന്നു. ഇത് തടയുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഈ നിയമം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് മുതൽ ഈ സിം കാർഡ് നിയമങ്ങൾ രാജ്യവ്യാപകമായി നിലവിൽ വരുന്നു. ഈ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ ലംഘിച്ചാൽ 10 ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ നമ്മളെ നമ്മുടെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ നഷ്ടപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ ആ മോഷ്ടിക്കപ്പെട്ട ഫോണുകളെ കുറിച്ചുള്ള വിവരം അറിയിക്കാൻ കേന്ദ്ര സർക്കാർ സാത്തി എന്ന പോർട്ടലും തയ്യാറാക്കിയിട്ടുണ്ട്. വ്യാജ സിം കാർഡ് ഉപയോഗിച്ചു വഴിയുള്ള തട്ടിപ്പുകളുടെ ഗൗരവം കണക്കിലെടുത്ത് നിയമം കർശനമായി തന്നെ മുന്നോട്ട് പോകാനാണ് നടപ്പിലാക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. പുതിയ നിയന്ത്രണങ്ങൾ താഴെ പറയുന്നവയാണ്. December 1 മുതൽ എല്ലാ സിം കാർഡ് ഡീലർമാർക്കും സർക്കാർ പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കും. സിം കാർഡ് വിൽക്കുന്നതിനുള്ള രജിസ്ട്രേഷനെ പോലീസ് വെരിഫിക്കേഷൻ ഉറപ്പാക്കേണ്ടത് ടെലികോം കമ്പനികളുടെ ഉത്തരവാദിത്തമാണ്. മാനദണ്ഡങ്ങൾ അരുൺ, ഈ പുതിയ സിം കാർഡ് നിയമം വരുമ്പോൾ ഈ ഉപഭോക്താക്കളെ സംബന്ധിച്ച് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? നിലവിൽ ഒരു പുതിയ ഒരാൾ ഒരു സിം കാർഡ് എടുക്കേണ്ടി വരുമ്പോൾ നിലവിൽ ആധാർ കാർഡ് കൊടുത്ത് ഫോട്ടോ കൊടുത്ത് എടുക്കുന്നതാണ്. അതിന് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഈ ഉപഭോക്താക്കളെ സംബന്ധിച്ച് നിയമം എങ്ങനെ, ഗുണകരമാണോ ദോഷകരമാണോ? തീർച്ചയായും ഇതിൽ കുറച്ച് കടമ്പകൾ കടക്കേണ്ടതായി വരും. നിലവിലുള്ള നമ്പറുകൾ നമ്മൾ പുതിയ സിം കാർഡുകൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ആധാർ സ്കാനിങ്ങും ഡെമോഗ്രാഫിക് ഡാറ്റ ശേഖരണം നിർബന്ധമാക്കിയിട്ടുണ്ട്. കൂടാതെ പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിന് വന്നതിന് ശേഷം, കാരണം ഇന്ന് മുതൽ ഒരു സിം കാർഡ് ഡീആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം 90 ദിവസത്തെ കാലയളവിന് ശേഷം മാത്രമേ ആ നമ്പർ മറ്റൊരാൾക്ക് നൽകുകയുള്ളൂ. ഈ നിലവിൽ അരുൺ, ഒരാൾക്ക് എത്ര സിമ്മുകൾ കൈവശം വെക്കാം എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വ്യവസ്ഥകൾ ഈ പുതിയ നിയമത്തിലുണ്ടോ? നിലവിൽ ഒരാൾക്ക് തന്നെ നിരവധി സിം കാർഡുകൾ എടുക്കുന്നു, അത് തന്നെ ഒരുപാട് ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ എത്ര സിം കാർഡുകൾ ഒരാൾക്ക് കൈവശം വെക്കാം, അത് സംബന്ധിച്ച് എന്തെങ്കിലും വ്യവസ്ഥകൾ പറയുന്നുണ്ടോ? ഒന്നിൽ കൂടുതൽ സിം ഉപയോഗിക്കുന്നതിന് നിയന്ത്രണങ്ങൾ മാത്രമാണ്. നമുക്ക് സിം കൂടുതലായി ഉപയോഗിക്കാൻ പറ്റും. അതിനുവേണ്ടി കൂടുതലായി ആധാർ സ്കാനിങ്ങും ഡെമോഗ്രാഫിക് സ്കാനിങ് ഉൾപ്പെടെയുള്ള കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. ഇത് രണ്ടും നിയമപരമായ കടമ്പകളിലൂടെ കടക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സിം കൈവശപ്പെടുത്താനാകുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടാതെ ബൾക്ക് ഇഷ്യൂ സിം കാർഡുകൾ ബൾക്ക് ഇഷ്യൂ തടയാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു ബിസിനസ് കണക്ഷനിലൂടെ മാത്രമേ വ്യക്തികൾക്ക് സിം കാർഡുകൾ ബൾക്കായി വാങ്ങാൻ കഴിയൂ. എങ്കിലും ഉപയോക്താക്കൾക്ക് പഴയതുപോലെ ഒരു തിരിച്ചറിയൽ കാർഡിൽ നിന്ന് 9 സിം കാർഡുകൾ വരെ ലഭിക്കുമെന്നുള്ള ഒരു വിവരം തന്നെയാണ് ലഭിക്കുന്നത്. പക്ഷേ 9 സിം കാർഡുകൾ വരെ ഇപ്പോൾ ഈ ഒരു നിലയിൽ നമുക്ക് ലഭിക്കും. പക്ഷേ ഈ പറഞ്ഞതുപോലെ ആധാർ സ്കാനിങ്ങും ഡെമോഗ്രാഫിക് ഡേറ്റ ശേഖരണവും, കൂടാതെ ഈ ഉപഭോക്താവ് നേരിട്ട് ടെലികോം ഡീലർമാരെ നേരിട്ട് സമീപിച്ച് ആധാർ രേഖകളും മറ്റ് വ്യക്തിഗത വിവരങ്ങളും നൽകേണ്ടതായി വരും. സിജു, ശരി. അരുണാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പുതിയ സിം കാർഡ് നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നു. കൂടുതൽ നിബന്ധനകൾ കടുപ്പിക്കുന്നതാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്.